നമസ്തേ. ഓം നമോ നാരായണായ. ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്നു. പാലക്കുന്ന് അമ്പലത്തിലെ കാര്യങ്ങളിലെല്ലാം വളരെയധികം സഹായങ്ങൾ ചെയ്തു പോരുന്നു. എൻ്റെ തറവാട്ടിലെ ആഘോഷത്തിനോടനുബന്ധിച്ച് വിളക്ക് സമ്മാനമായി നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ എന്ന് വിനീതമായി അന്വേഷിക്കുന്നു. വിളക്ക് ദാനം ചെയ്യുന്ന സമ്മാനമായി നൽകണത് നല്ലതല്ലേ? എന്താ കുഴപ്പം? വെളിച്ചം വേണമെന്നുള്ളൊരു മെസ്സേജ് അല്ലേ കിട്ടുന്നത്, അല്ലേ? മാത്രമല്ല, ഒരു സമ്മാനം കൊടുക്കുമ്പോൾ ഒരു വിലയുള്ള വസ്തുവും കൂടിയാണല്ലോ കൊടുക്കുന്നത്. നല്ലതല്ലേ? ഭൗതികമായി നോക്കിയാലും അത് നൽകുന്ന സന്ദേശം ചിന്തിച്ചാലും നല്ലതാണ് വിളക്ക് കൊടുക്കുക എന്നുള്ളത്. നല്ല ലക്ഷണമുള്ള വിളക്ക് കൊടുത്തോളൂ. എന്തായാലും വിളക്ക് കൊടുക്കുമ്പോൾ നല്ല വിളക്ക്, ലക്ഷണമുള്ള വിളക്ക് മേടിക്കുക. നിലവിളക്കാണ് കൊടുക്കണതെങ്കിൽ നല്ല നിലവിളക്ക് കൊടുക്കുക. നല്ല നിലവിളക്കെന്ന് പറയുമ്പോൾ ഈ തിരിയിടാൻ വേണ്ടിയിട്ട് ചാല് വെച്ചതൊന്നും കൊടുക്കരുത്. അങ്ങനത്തെ അല്ലാത്ത വിളക്ക്. അതിൻ്റെ മുകളിൽ ചില ചിത്രപ്പണി, ചില മയിൽ, കോഴി, അതൊന്നും ഇല്ലാത്തതാണ് നല്ലത്. സഹസ്രാരം എന്നുള്ള രീതിയിൽ ഏകാഗ്രമായ അഗ്രമുള്ളത്. അതിൻ്റെ വലിയ വിളക്കാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നെ ഒരു അതിൻ്റെ കണക്ക് എനിക്ക് അറിയില്ല പറഞ്ഞു തരാൻ. ചെറിയ വിളക്കാണെങ്കിൽ വിളക്കിൻ്റെ മൂലം തൊട്ട് സഹസ്രാര സ്ഥാനം വരെയുള്ളതായ നീളം എത്രയാണോ അതിന് തുല്യമോ അതിലേറെയോ വേണം ഇതിൻ്റെ വിസ്താരം. ആ രീതിയിലൊന്ന് അളന്ന് നോക്കിയിട്ടൊക്കെ കൊടുത്താൽ നല്ലതാണ്. ഈ തിരിയിടാൻ വേണ്ടി ചാലുള്ള വിളക്ക് കൊടുക്കരുത്. അതൊന്നും വേണ്ട. പിന്നെ വിളക്ക് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, തിരി ഇട്ട് കഴിഞ്ഞാൽ തിരി താഴത്തേക്ക് ഊർന്ന് വീഴ്ന്ന് പോവാത്ത മാതിരി വേണം വാങ്ങുക. അതെങ്ങനെ സാധിക്കും? അത് ഇപ്പുറത്തൊരു വര വേണം. തിരി ഇടുന്നതിൻ്റെ ഇപ്പുറത്തൊരു ഉയർന്നു നിൽക്കണ ഒരു വര, ഒരു വട്ടം. അപ്പോൾ തിരി താഴത്തേക്ക് വീണ് പോകില്ല. അല്ലെങ്കിൽ തിരി ഇട്ട് കഴിഞ്ഞാൽ കത്തിച്ചിപ്പുറത്തേക്ക് എത്തുമ്പോൾ തിരി താഴെ വീണ് കെട്ടിട്ടുണ്ടാവും. അതൊക്കെ നോക്കി വാങ്ങി സമ്മാനം കൊടുക്കുക. സമ്മാനം കൊടുക്കണത് എപ്പോഴും നല്ലത് കൊടുക്കണം. നല്ല വസ്തു വേണം സമ്മാനം കൊടുക്കേണ്ടത്. അതൊക്കെ പറയാം. വിളക്ക് കൊടുക്കണം നല്ലത്. ഇതിലെന്താ അപാകത ഉണ്ടാവാനാ? നല്ലതല്ലേ? പാലക്കുന്ന് അമ്പലത്തിലെ പ്രവർത്തനങ്ങളോടനുബന്ധിച്ച്, എവിടെയാണ് പാലക്കുന്ന് അമ്പലം എന്ന് അറിയില്ല കേട്ടോ. എവിടെയായാലും കൊള്ളാം, നല്ലത് തന്നെ. പാലമുള്ളൊരു കുന്ന്, അല്ലെങ്കിൽ കുന്നിൻ്റെ അരികത്തൊരു പാല, രണ്ടായാലും മതി. അവിടെ പാലയുണ്ട്, കുന്നുമുണ്ട്. പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് ഹരിത സംരക്ഷണീയായ അമ്മ എന്ന അർത്ഥത്തിൽ വളരെയധികം വൃക്ഷങ്ങളും ചെടികളും സമ്മാനമായി നൽകി നാട്ടുകാർക്കെല്ലാം ഇതുപോലെ ഭാവി തലമുറയ്ക്ക് ഉപയോഗപ്രദമാകും എന്നതുപോലുള്ള സംരംഭത്തിൽ ആ പ്രവർത്തനത്തിന് ഒരു പേരും പ്രധാനപ്പെട്ട ശ്ലോകവും അതുപോലെ ഈ സംരംഭത്തിൻ്റെ പ്രാധാന്യത്തെ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള വാക്കുകളും സ്വാമിജിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ ശരിയുണ്ടോ? അത് കുറച്ച് കടന്ന പ്രതീക്ഷയല്ലേ? ഏതായാലും വൃക്ഷത്തൈകൾ കൊടുക്കുക എന്നുള്ള സങ്കല്പം വളരെ നല്ലതാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മഹത്വപൂർണമായ ആശയമാണ് പരമാവധി സസ്യങ്ങളെ വർദ്ധിപ്പിക്കാൻ വേണ്ടി, വൃക്ഷാരോപണം ചെയ്യാൻ വേണ്ടി നമ്മളാൽ കഴിയുന്നത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടിത്തൈകൾ കൊടുക്കുക. പ്രകൃതിക്ക് യോജിക്കുന്ന, അതത് പ്രദേശത്തിന് യോജിക്കുന്ന ചെടിയുടെ തൈകൾ കൊടുക്കുക നിർബന്ധമാണ്. ആ കൊടുക്കുന്നതിനെ അവർ കൊണ്ടുപോയി നടുന്നുണ്ട് എന്ന് നമുക്കിപ്പോൾ ഉറപ്പ് വരുത്താൻ വയ്യല്ലോ. അപ്പോൾ അവർ നടും എന്ന് ഉറപ്പ് വരുത്താൻ എന്തെങ്കിലുമൊക്കെ പ്രയോഗങ്ങൾ, ചില വിശേഷമൊക്കെ ഉള്ള തരം തൈകളൊക്കെ കൊടുക്കുക. എന്നാൽ വിശേഷമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്താൽ അവരെന്തായാലും നടും. കള്ളത്തരം പറയരുത്, സത്യമേ പറയാവൂ. നല്ല ഒന്നാം തരം മധുരമുള്ള ചക്ക ഉണ്ടാവുന്നതാണ്, നല്ല മാങ്ങയാണ് ഇതിലുണ്ടാവുക എന്നൊക്കെ ഉള്ള നിലയ്ക്ക് ഉണ്ടാവില്ല നമുക്കറിയില്ല. എന്നാലും അങ്ങനത്തെ വേണം കൊടുക്കേണ്ടത്. ചുരുങ്ങിയ കാലം കൊണ്ട് നല്ല ഫലം തരും. ഞാൻ
പാലക്കാട് നിന്ന് അങ്ങോട്ട് വരുമ്പോൾ ഒറ്റപ്പാലം ഇതെത്തിയപ്പോൾ അവിടെ കുറേ ചെടികൾ വിൽക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ ഇതിൻ്റെ നമ്മൾ കടച്ചക്ക, ബ്ലാത്തിച്ചക്ക എന്നൊക്കെ പറയുന്ന അതിൻ്റെ തയ്യുണ്ട്. അപ്പോൾ ഒന്ന് തിരക്കേടില്ലല്ലോ എന്ന് വിചാരിച്ച് നിർത്തി വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ 2 തൈയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇപ്പോൾ ഇത് 2 തൈ രണ്ടും രണ്ട് ഗ്രൂപ്പാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്, രണ്ടും സാധനം ഇത് തന്നെയാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, സ്വാമി ഇത് എടുത്തോളൂ സ്വാമി, നല്ലോണം ഉണ്ടാകും, ആശ്രമത്തിൽ ഇഷ്ടം പോലെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നു. ഉറപ്പല്ല? പിന്നെ ഉറപ്പല്ലാണ്ടോ. അങ്ങനെ അത് മേടിച്ചു, ഇവിടെ കുഴിച്ചിട്ടു. ഇത്രയാ കായ ഉണ്ടാവണത്, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അയാൾ നല്ല വാക്കോട് കൂടി നല്ല ഭാവനയോട് കൂടിയിട്ടാണത് തന്നിട്ടുള്ളത്. അങ്ങനെ ചെടികൾ കൊടുക്കുക. ഒരുപാട് ഉണ്ടാവും സ്വാമി, ഉറപ്പാണ് പറഞ്ഞു. പിന്നെ അയാൾക്ക് എന്താ ഉറപ്പ്? എനിക്ക് വല്ല ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല. പക്ഷെ അനുഭവത്തിൽ ധാരാളം കടച്ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം നല്ല മനസ്സോടു കൂടി നല്ല വാക്കോട് കൂടിയും കൊടുക്കുക. അങ്ങനെ ചെടികൾ കൊടുത്താൽ നല്ലത്. അതിന് ശ്ലോകം, അതിനൊരു പേര് അതൊന്നും വയ്യ. നിങ്ങളൊരു പേരിട്ടുള്ളൂ, എന്നിട്ട് നല്ല പേരാണോ എന്ന് അഭിപ്രായം വല്ലതും തോന്നുന്നത് പറയാമെന്നല്ലാതെ അല്ലാണ്ട് ഇപ്പോൾ പരിപാടിക്കൊക്കെ പേരിടുക എന്നൊക്കെ പറഞ്ഞാൽ വിഷമം തന്നെയാണ്. ഏതായാലും നല്ല പദ്ധതിയാണ് വൃക്ഷത്തൈകൾ കൊടുക്കണം. അത് എല്ലാവരും കഴിയുന്ന സന്ദർഭങ്ങളിലൊക്കെ വൃക്ഷത്തൈകൾ കൊടുത്താൽ നല്ലത്.